ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ പിസ്സയുടെ റെസിപ്പിയുമായിട്ടാണ്. പിസ്സ തയ്യാറാക്കുന്നതിനായി ഒരു ബൗളിലേക്ക് 3/4 ടേബിൾ സ്പൂൺ ഈസ്റ്റും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് 5 മിനിറ്റ് പൊങ്ങാൻ വേണ്ടി വെക്കാം. ഈസ്റ്റ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചത് നന്നായി കുഴച്ചെടുക്കാം. മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു നനഞ്ഞ തുണി വെച്ച് 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പിസ്സക്കായി 100 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്ത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ സോയ സോസും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കോൺഫ്ലവറും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് പിസ്സ സോസ് തയ്യാറാക്കാം. ഇതിനായി 1 തക്കാളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, കുറച്ച് ഉപ്പ്, കുറച്ച് ഒറിഗാനോ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് അരച്ചെടുക്കാം. സോസ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലിട്ട് നന്നായി വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പിസ്സ ഡോ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഞാനിത് ഒരു കേക്ക് ടിന്നിലാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് ഗ്രീസ് ചെയ്തെടുക്കാം. ഇനി പരത്തി ലെവൽ ചെയ്തെടുക്കാം. ഒരു ഫോർക്ക് എടുത്ത് കുത്തി കൊടുക്കാം. ഇതിന് മുകളിൽ പിസ്സ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇതിന് മുകളിൽ ചീസും ചിക്കനും വെജിറ്റബിൾസും ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിൽ കുറച്ച് ഒറിഗാനോയും കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഓവനിൽ 200 ഡിഗ്രി പ്രീഹീറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുകൂടി പ്രസ് ചെയ്യുക.